ഫോട്ടോ എടുത്തേ ചിക്കൻ്റെ പൊട്ടിയാണ് നോക്കാം എന്തെങ്കിലും കുഴപ്പം വീഡിയോ ആയിട്ട് എടുക്കും വീഡിയോ ആയിട്ട് എടുക്കുന്നത് Can you help Dad, please? Because it's just broken and I mean this is the we just need to know it's everything okay. Oof. എങ്ങോട്ടെങ്കിലും നിൽക്കടേ You don't want to put that on the floor? No. Then it need to be lift again. You have to lift, but the microwave's not going to be that heavy, is it? We don't need that. We don't want that. No. It shouldn't be that hard. You just plug it in. People say before we use the microwave, there is an instruction like we need to set the temperature so some things before we use it. But we usually. Can you hold this thing? The cardboard. I can't take it out. Watch it. Already scratch it. Show me hold it down. Oh. Okay. There's nothing in there. Yeah. Nice. Oh, you might want to lift. You need to lift it a bit. Yeah. Why a cable is there? Cable would attach it. Is there no manual? Okay. Yeah, manual. You read the manual, Panu. അപ്പം നമ്മുടെ മൈക്രോവേവ് കേടായിപ്പോയി. അപ്പോൾ നമുക്ക് ശരിക്കും പറയാം മൈക്രോവേവിന് ഇത്രയും ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് മനസ്സിലായത് ഇപ്പോഴാണ്. കാരണം നല്ല തണുപ്പുള്ള സമയമായിരുന്നു. ഭക്ഷണം ഒക്കെ ചൂടാക്കാതെ കഴിക്കേണ്ടി വന്നു. അപ്പം എപ്പോഴും നമ്മൾ ഫ്രഷായിട്ട് ഫുഡ് ഉണ്ടാക്കി പിന്നെ നമ്മൾ ചോറൊക്കെ കഴിക്കുമ്പോഴത്തേനും ചോറുണ്ടാക്കി പിന്നെ തിളപ്പിച്ച് വാർത്ത് കറിയൊക്കെ ആണെങ്കിലും പിന്നെയും ഗ്യാസിൽ വെച്ച് ചൂടാക്കിയിട്ട് കഴിക്കേണ്ടി വന്നു. അപ്പോഴാണ് നമ്മളപ്പോൾ എങ്ങനെയാണ് മൈക്രോവേവ് ഇല്ലാതെ ജീവിച്ചതെന്ന് ഞാൻ ആലോചിച്ച് പോയി. ഇൻസ്ട്രക്ഷൻ ഒന്നും മറ്റേത് നല്ല വലുതായിരുന്നു. ഇത് അത്രയും വലിയ പാത്രമൊന്നും കൊള്ളത്തില്ല ഇതിനകത്ത്. That's so small. Yeah, it's very small actually compared to our microwave. Well, I mean, it's not going to be... I mean, the rice isn't going to be up to here. It's just... Kero? Well, it's you might just like, when you lift the plate, you need to lift it like that. കുറച്ച് കഴിയുമ്പോൾ പൊളിച്ച് കളയാം. പഴയ മൈക്രോവേവിനെ പോലെ തന്നെ ഇതിനും നമുക്ക് പ്ലേറ്റ് ഇല്ല. അപ്പം അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ ഭക്ഷണം ചൂടാക്കാൻ വേണ്ടി വയ്ക്കാം. പിന്നെ ഇത് 20 ലിറ്ററിൻ്റെ ആണ്. ഇതിൻ്റെ വോൾട്ടേജ് ഹൈ ആണ്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിലൊരു ഗ്രില്ലും കൂടിയുണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകത.